Hello students, today we are going to see diamagnetism in detail. So what is diamagnetism? Diamagnetism is a universal effect exhibited by all materials, and it is a weak effect too. How it is weak? Let's see. The effects of diamagnetism is observed in materials where the magnetic dipole moment due to the orbital and spin motions cancel each other. That is, the materials showing diamagnetism have paired electrons in their valence shell or even number of electrons in their valence shell. So what happens when the valence electrons are paired? When the valence electrons are paired, the dipole moment will cancel each other. That is, if there is a up spin, then correspondingly we have a down spin. So the dipole moment will cancel each other. So the materials showing diamagnetism have paired electrons in their valence shell. So when these kinds of substances or these kinds of materials are placed in a magnetic field, they will be repelled by that magnetic field. How this occurs? So when these kinds of substances are placed in magnetic field, a current will be generated by induction. So according to Lenz's law, the current developed set up a magnetic field, and this induced magnetic field will oppose the external magnetic field that we are applying. So we can say a diamagnetic substance get repelled by an external magnetic field. So ഇവിടെ ഓർക്കേണ്ട കാര്യങ്ങൾ, ഡയമാഗ്നറ്റിസം ഈസ് എ യൂണിവേഴ്സൽ എഫക്ട് ആൻഡ് ഇറ്റ് ഈസ് എ വീക്ക് എഫക്ട്. ഡയമാഗ്നറ്റിസം കാണിക്കുന്ന മെറ്റീരിയൽസിന്റെ പ്രത്യേകത, അവരുടെ വാലൻസ് ഷെല്ലിൽ പെയർഡ് ഇലക്ട്രോൺസ് ആയിരിക്കും. സോ ഡൈപോൾ മൊമെന്റ് ക്യാൻസൽ ആവും. സോ ദാറ്റ് വി ക്യാൻ കോൾ എ ഡയമാഗ്നറ്റിക് മെറ്റീരിയൽ ഹാവ് weak magnetic effect. So remember these points. Next we are going to see the classical theory of diamagnetism, which is also called Langevin's theory of diamagnetism. So this is an essay question, it's very important. So here consider an electron is revolving around the nucleus in a circular orbit. So the electron is revolving with a frequency omega zero. So this moving electron is equal to a current. So there is a magnetic flux linked with that current loop. So this is our system. So when we apply an external magnetic field to this system, what happens? The magnetic flux linked with this current loop will change. So this change is manifested by change in the frequency of revolution. So before applying the magnetic field, the frequency of revolution is omega zero, and after applying the magnetic field, the frequency will change. It is changed to omega. So before applying the field, there are two kinds of force. They are the centripetal force. The electron is revolving around the nucleus in a fixed orbit. So for revolving, there is centripetal force. And the equation is mv square by radius of the orbit, that is rho. Mv square by rho, where v is the velocity. So this equation for velocity, velocity equals to rho omega. So substitute in the velocity term. So m into rho square v omega square by rho. So the rho will cancel. Then we get the centripetal force as m rho omega square. The next force is the Coulomb
force. There is an interaction between the positively charged nucleus and also with the electron moving around the nucleus. So the interaction term or the Coulomb term is Z square, that is charge square by 4 pi epsilon 0 into distance square, that is rho square. So in the absence of an external magnetic field, there are two forces. They are the centripetal force and Coulomb force. Then we can equate these two forces. So render force equate cheythu nammal omega 0 nulla expression kandupidichu, which is the equation 8.10. adil ninnu omega 0 square kandu, appo ee root poi. Then nammal m rho vich multiply cheythu LHS ilum RHS ilum m rho vich multiply cheythappol, we get m rho omega 0 square equals to z square by 4 pi epsilon 0 rho square. So z square by 4 pi epsilon 0 rho square aanu Coulomb force. So we can replace the Coulomb force term with m rho omega 0 square. So ee oru kaaryam iniyulla step il aavashyamundu. So just remember this term. Next, നമ്മൾ ഒരു മാഗ്നറ്റിക് ഫീൽഡ് അപ്ലൈ ചെയ്യുമ്പോൾ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ പ്രസൻസിൽ ഇവിടെ ഇനി മൂന്ന് ഫോഴ്സ് ആണുള്ളത്. ദ ഫസ്റ്റ് ഇസ് സെൻട്രിപ്പിച്ചൽ ഫോഴ്സ്, ദെൻ ദ കുളം ഫോഴ്സ്, ദെൻ ദ ന്യൂ ഫോഴ്സ് ഇസ് ദി ലോറൻസ് ഫോഴ്സ്. സോ ദർ ഇസ് എ ലോറൻസ് ഫോഴ്സ് ആക്ടിംഗ് ഓൺ ദി മൂവിംഗ് ഇലക്ട്രോൺ വിത്ത് വെലോസിറ്റി വി, ആൻഡ് ദ ഫോഴ്സ് ഈക്വൽസ് ടു ഇ ഇൻറ്റു ബി ക്രോസ് ബി, വെർ വി ഇസ് ദ വെലോസിറ്റി, ഇ ഇസ് ദ ചാർജ് ആൻഡ് ബി ഇസ് ദി മാഗ്നറ്റിക് ഫീൽഡ്. ഇവിടെ മാഗ്നറ്റിക് ഫീൽഡ് ഓർബിറ്റിന് പെർപെൻഡിക്കുലർ ആയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. സോ ഇ ഇൻറ്റു വി ക്രോസ് ബി ബിക്കം ഇ വി ബി സൈൻ 90. സോ സൈൻ 90 ഇസ് 1, സോ എഫ് ഇ ബിക്കംസ് ഇ വി ബി, ആൻഡ് വി ക്യാൻ റീപ്ലേസ് ദ വി വിത്ത് റോ ഒമേഗ. സോ എഫ് ബിക്കംസ് ഇ ഇൻറ്റു വിക്ക് പകരം റോ ഒമേഗ ഇൻറ്റു ബി. സോ ദ ഫോഴ്സ് ഇക്വേഷൻ ബിക്കംസ്, സോ ഇവിടെ മൂന്ന് ഫോഴ്സ് ആണുള്ളത്. ദ ഫസ്റ്റ് ഇസ് സെൻട്രിപെറ്റൽ ഫോഴ്സ്, ദാറ്റ് ഇസ് m omega square rho. Here the angular frequency is omega. In the presence of field, the angular frequency is omega equals to the Coulomb force term plus the Lorentz term. Here there is a negative sign. It shows that the charge is negative. So second term, adayathu ee term aanu Coulomb term. Coulomb term namakku endu vechu replace cheyyam with m rho omega 0 square. So m omega square rho equals to m rho omega 0 square minus e rho omega b, that is equation 8.10. then the equation 8.13, that is equation 8.13 equation nammal m rho vechu divide cheyumbol we get omega square equals to omega 0 square minus e omega b by m. ഇനി നമുക്ക് ഇത് റീഅറേഞ്ച് ചെയ്ത് ഈക്വൽ ടു സീറോ കൊടുക്കാം. ദറ്റ് ഇസ് ഒമേഗ സ്ക്വയർ പ്ലസ് ഇ ബി ബൈ എം ഒമേഗ മൈനസ് ഒമേഗ സീറോ സ്ക്വയർ ഈക്വൽസ് ടു സീറോ. സോ ദിസ് ഇസ് എ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. ദ റൂട്ട് ഇസ് ഒമേഗ ഈക്വൽസ് ടു മൈനസ് ബി പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് ഫോർ എ സി ബൈ ടു എ. ഹിയർ എ ഈക്വൽ ടു 1, ബി ഈക്വൽ ടു ഇ ബി ബൈ എം, and c equal to minus 1. So our equation solve cheyumbol namukku kittum omega equals to 1 by 2 into this term. Ini namukku ee two bracket inde agathu multiply cheyyam. So second term, that is plus or minus aanu aadhyam ezhuthirikkunnathu, plus or minus square root of 4 omega 0 square. So 4 omega 0 square, അതിൻ്റെ കൂടെ നമ്മൾ ടു ബ്രാക്കറ്റിൻ്റെ അകത്തിട്ടു, ദാറ്റ് ഇസ് സ്ക്വയർ റൂട്ടിൻ്റെ ഉള്ളിൽ ടു വരുമ്പോൾ ടു ബിക്കംസ് ഫോർ. സോ ഫോറും ഫോറും ക്യാൻസൽ ചെയ്ത് വി ഗെറ്റ് പ്ലസ് ഓർ മൈനസ് സ്ക്വയർ റൂട്ട് ഓഫ് ഒമേഗ സീറോ സ്ക്വയർ പ്ലസ് ഇ ബി ബൈ എം ദോൾ സ്ക്വയർ ആയിരുന്നു, ഹിയർ ദർ ഇസ് എ ടു, സോ ഇറ്റ് ബിക്കംസ് ഇ ബി ബൈ ടു എം ദോൾ സ്ക്വയർ. ദെൻ ദ ഫസ്റ്റ് ടേം,
that is minus Eb by 2m. So we get an expression for omega. In our parayana, Eb by 2m is very much small. Eb by 2m is very small comparing with omega 0. So we can omit Eb by 2m the whole square. Eb by 2m ആണ് വളരെ അധികം ചെറുത്. So ആ ക്വാണ്ടിറ്റിയുടെ സ്ക്വയർ എന്ന് പറയുമ്പോൾ അതിനേലും ചെറുതായിരിക്കും. So we can omit Eb by 2m the whole square. So omega becomes എന്ത് വെച്ചും ഒമേഗ എന്ത് വരും ഒമേഗ ബിക്കംസ് പ്ലസ് ഓർ മൈനസ് ഒമേഗ സീറോ മൈനസ് ഇ ബി ബൈ ടു എം ദാറ്റ് ഇസ് ഇ ബി ബൈ ടു എം ദ ഹോൾ സ്ക്വയർ നമ്മൾക്ക് ഒമിറ്റ് ചെയ്യാം. സോ ഇവിടെ എന്ത് വരും പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് ഒമേഗ സീറോ സ്ക്വയർ മാത്രമുള്ളൂ. സോ സ്ക്വയറും റൂട്ടും തമ്മിൽ ക്യാൻസലായി ഫസ്റ്റ് ടേം ഒമേഗ സീറോ മാത്രം കിട്ടും. ഇ ബി ബൈ ടു എം നമ്മൾ ഒമിറ്റ് ചെയ്യില്ല, അത് അതുപോലെ തന്നെ എഴുതി. സോ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഫീൽഡിൻ്റെ പ്രസൻസിൽ ആംഗുലർ ഫ്രീക്വൻസി ഒമേഗ എന്നുള്ളത് ഫീൽഡ് ഇല്ലാത്ത ആംഗുലർ ഫ്രീക്വൻസിനേക്കാളും കുറവാണ്. സോ ഒമേഗ ഈക്വൽസ് ടു പ്ലസ് ഓർ മൈനസ് ഒമേഗ സീറോ മൈനസ് ഇ ബി ബൈ ടു എം. സോ ഒമേഗ ബിക്കംസ് പ്ലസ് ഓർ മൈനസ് ഒമേഗ സീറോ മൈനസ് ഇ ബി ബൈ ടു എം. ഹിയർ ദി ഒമേഗ സീറോ ഈസ് ദി ആംഗുലർ ഫ്രീക്വൻസി ഇൻ ദി ആബ്സെൻസ് ഓഫ് ഫീൽഡ് ആൻഡ് ന്യൂ ഫ്രീക്വൻസി ഈസ് ഒമേഗ. സോ ദ പ്ലസ് ഓർ മൈനസ് സൈൻ ഷോസ് ദാറ്റ് ദ മൊമെന്റ് ഈസ് പാരലൽ ഓർ ആൻറ്റി പാരലൽ ടു ദി ഫീൽഡ്. സോ ദിസ് റിസൾട്ട് ഇൻ ലാമേഴ്സ് തിയറം ദാറ്റ് ഈസ് ദിസ് ചേഞ്ച് ഇൻ ഫ്രീക്വൻസി പ്രൊഡ്യൂസേഴ്സ് ആൻ അഡീഷണൽ കറന്റ്. സോ കറന്റ് എന്നുള്ളത് ചാർജ് പെർ ടൈം. സോ ചാർജ് ഇൻറ്റു വൺ ബൈ ടൈം എന്നുള്ളത് ഫ്രീക്വൻസി. സോ ഫ്രീക്വൻസിയുടെ എക്സ്പ്രഷൻ കണ്ടുപിടിക്കണം. വി നോ ഒമേഗ ഈക്വൽസ് ടു ഇ ബി ബൈ ടു എം. സോ ഒമേഗ എന്നുള്ളത് ടു പൈ ഇൻറ്റു ഫ്രീക്വൻസി ഈക്വൽസ് ടു ഇ ബി ബൈ ടു എം. ഫ്രം ദർ വി ഗെറ്റ് എൻ എക്സ്പ്രഷൻ ഫോർ ഫ്രീക്വൻസി ദാറ്റ്സ് ഈക്വൽസ് ടു വൺ ബൈ ടു പൈ ഇ ബി ബൈ ടു എം. സോ കറന്റിൻ്റെ ഇക്വേഷനിൽ നമ്മൾ ഫ്രീക്വൻസിയുടെ എക്സ്പ്രഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഫ്രം ദർ വി ഗെറ്റ് കറന്റ് ഈക്വൽസ് ടു ഇ സ്ക്വയർ ബി ബൈ ഫോർ പൈ എം. ഹിയർ ദർ ഇസ് എ നെഗറ്റീവ് സൈൻ ആൻഡ് ദിസ് നെഗറ്റീവ് സൈൻ ഷോസ് ദ ചാർജ് ഇസ് നെഗറ്റീവ്. സോ വി ഗെറ്റ് എൻ എക്സ്പ്രഷൻ ഫോർ ദി കറന്റ് ദെൻ ദി മാഗ്നറ്റിക് മൊമെന്റ് പ്രൊഡ്യൂസ്ഡ് ഇസ് ഈക്വൽസ് ടു കറന്റ് ഇൻ ടു ഏരിയ mu equal to I into A. Here the area is the area of circle because the electron is moving in a circular orbit. So area of circle is pi rho square. So the current term that is E square B by 4 pi m into pi rho square gives the magnetic moment as minus E square B by 4 m into rho square. So this is a case of one electron. So if an atom contains Z electron, then the rho become mean rho. അതായത് ഒരാറ്റത്തിൽ Z electrons ഉണ്ടെങ്കിൽ electrons എല്ലാം randomly oriented ആയിരിക്കും. So നമ്മളുടെ induced magnetic moment എന്ന് പറയുമ്പോൾ the distance rho എന്നുള്ളത് നമ്മൾ mean distance എടുക്കണം. So for Z electrons, the magnetic moment is equals to minus Z E square B by 4m into mean rho square. If the field points along Z axis, then the rho square becomes x square plus y square. That is in 2D plane. So we are considering that x square equal to y square. So rho square becomes 2 times x square. So if the y square na bagaram namukku x square substitute ചെയ്യാം. സോ റോ സ്ക്വയർ ബിക്കംസ് ടു ടൈംസ് എക്സ് സ്ക്വയർ. ദെൻ ഇവിടെ നിന്ന് എക്സ് സ്ക്വയറിൻ്റെ എക്സ്പ്രഷൻ എഴുതാം ഇൻ ടേംസ് ഓഫ് റോ സ്ക്വയർ. ദാറ്റ് ഈസ് എക്സ് സ്ക്വയർ ഈക്വൽ ടു വൺ ബൈ ടു റോ സ്ക്വയർ. ദെൻ ദ മീൻ സ്ക്വയർ റൂട്ട് ഓഫ് ദി ഡിസ്റ്റൻസ് ഓഫ് ഇലക്ട്രോൺസ് ദാറ്റ് ഈസ് ആർ സ്ക്വയർ ഈക്വൽ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് ഇസഡ് സ്ക്വയർ. ആൻഡ് ഫോർ എ സ്ഫെറിക്കലി സിമെട്രിക് ഡിസ്ട്രിബ്യൂഷൻ
എക്സ് സ്ക്വയർ ഈക്വൽ ടു വൈ സ്ക്വയർ ഈക്വൽ ടു ഇസഡ് സ്ക്വയർ. സോ വൈക്കും ഇസഡിന് പകരം നമുക്ക് എക്സ് വെച്ച് റീപ്ലേസ് ചെയ്യാം. ദാറ്റ് ഇസ് ആർ സ്ക്വയർ ഈക്വൽ ടു 3 times എക്സ് സ്ക്വയർ. നിങ്ങൾക്ക് എക്സ് സ്ക്വയറിന്റെ എക്സ്പ്രഷൻ അറിയാം, ദാറ്റ് ഇസ് 1/2 റോ സ്ക്വയർ. ദാറ്റ് ഇസ് ആർ സ്ക്വയർ ഈക്വൽ ടു 3 × എക്സ് സ്ക്വയറിന് പകരം 1/2 റോ സ്ക്വയർ. ദെൻ ആർ സ്ക്വയർ ഈക്വൽ ടു 3/2 റോ സ്ക്വയർ. സോ റോ സ്ക്വയർ എന്ന് പറയുന്നത് 2/3 × ആർ സ്ക്വയർ. സോ റോ സ്ക്വയർ എന്ന് പറയുന്നത് 2/3 × ആർ സ്ക്വയർ ആണ്. സോ ദ മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ കണ്ടു, ഇറ്റ് ഇസ് മൈനസ് ഇസഡ് ഇ സ്ക്വയർ ബി ബൈ 4 × റോ സ്ക്വയർ. ഇവിടെ റോ സ്ക്വയറിന് പകരം വി ക്യാൻ സബ്സ്റ്റിറ്റ്യൂട്ട് 2/3 ആർ സ്ക്വയർ. സോ 2/3 ആർ സ്ക്വയർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ വി ഗെറ്റ് മൈനസ് ഇസഡ് ഇ സ്ക്വയർ ബി ബൈ 6 × ആർ സ്ക്വയർ. ആൻഡ് ബി ഇസ് ദി മാഗ്നറ്റിക് ഫീൽഡ് വിച്ച് ഇസ് ഈക്വൽ ടു μ × H. സോ ബിക്ക് പകരം അടുത്ത സ്റ്റെപ്പിൽ μ × H സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. സോ വി ഗെറ്റ് എ ന്യൂ എക്സ്പ്രഷൻ ഫോർ ദി മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്. ദെൻ വി വോണ്ട് ടു ഫൈൻഡ് ഡയമാഗ്നറ്റിക് സസെപ്റ്റബിലിറ്റി വിച്ച് ഇസ് ഈക്വൽ ടു m/H. സോ വി ആർ കൺസിഡറിങ് എൻ ആറ്റംസ് പെർ യൂണിറ്റ് വോളിയം, ദാറ്റ് ഇസ് ദ സോളിഡ് കൺസിസ്റ്റിംഗ് ഓഫ് എൻ ആറ്റംസ്. സോ ഹിയർ മാഗ്നറ്റൈസേഷൻ എന്നുള്ളത് ഡൈപോൾ മൊമെന്റ് പെർ യൂണിറ്റ് വോളിയം ആണ്. സോ എമ്മിന് പകരം നമുക്ക് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, മൈനസ് μ₀ ഇസഡ് ഇ സ്ക്വയർ എച്ച് ആർ സ്ക്വയർ ബൈ 6 m സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ആൻഡ് മൾട്ടിപ്ലൈങ് വിത്ത് എൻ, എൻ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള കാരണം ദർ ആർ എൻ ആറ്റംസ്, ഡിവൈഡ് ബൈ എച്ച്. സോ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും എച്ച് ഉണ്ട്, പേജ് ക്യാൻസൽ ചെയ്ത് നമ്മൾക്ക് കൈ എന്നുള്ളത് മൈനസ് എൻ μ₀ ഇസഡ് ഇ സ്ക്വയർ ബൈ 6 m × ആർ സ്ക്വയർ എന്ന് കിട്ടും. സോ ദിസ് ഇസ് ദി ക്ലാസിക്കൽ ലാൻജെവിൻ റിസൾട്ട് ആൻഡ് ദിസ് ഷോസ് ദാറ്റ് ദ ഡയമാഗ്നറ്റിക് സസെപ്റ്റബിലിറ്റി ഇസ് ഇൻഡിപെൻഡന്റ് ഓഫ് ടെമ്പറേച്ചർ. സോ ദിസ് ഇസ് വെരി ഇമ്പോർട്ടൻ്റ് എക്സ്പ്രഷൻ, ക്യാൻ ബി ആസ്ക്ഡ് ഫോർ എസ്സേ. സോ സ്റ്റഡി വെൽ and see you in the next class.